ഇഞ്ചിയും തുളസിയും വെച്ചുണ്ടാക്കുന്ന ഒരു ഹോം മെയ്ഡ് കഫ് ലഡുവിൻ്റെ വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചി നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ഒരു പിടി തുളസി ഇല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി തുളസി അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊക്കെ വറ്റി പച്ചമുളക് മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വെള്ളം വറ്റി നല്ല ഡ്രൈ ആകുമ്പോൾ ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര പാനി എല്ലാവിടെയും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് കുറുതായി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചുക്കുപൊടി, ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാൽ ടീസ്പൂൺ അയമോദകം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വറ്റി പാനിൽ നിന്ന് വിട്ട് വരുന്ന പരിവാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഇളം ചൂടോടുകൂടി ലഡു ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. കൈ ഒട്ടാണ്ടിരിക്കാനായിട്ട് കോൺഫ്ലോറിൽ മുക്കിയെടുക്കുക. തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറച്ചു പോകും. അത് കാരണം ചെറിയ ചൂട്ടോട് കൂടി തന്നെ ചെറിയ ചെറിയ ലഡുകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇത് ചുമ, ജലദോഷം ഒക്കെയുള്ള സമയത്ത് ഇതിനൊരേ ലഡു എടുത്ത് വായിലിട്ട് കഴിച്ചാൽ നമ്മുടെ ചുമയും കഫക്കെട്ടും കുറയാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു മരുന്നാണിത്. ഈ ലഡു നമുക്ക് ഒരു ബോട്ടിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. ബോട്ടിലിട്ട് എയർ കയറാത്ത വിധത്തിൽ അടച്ച് സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാം.